സംഗീത സംവിധാന ലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഗോപി സുന്ദർ ഇതിനോടകം പല ബഹുമതികളും നേടിക്കഴിഞ്ഞതാണ്. എന്നാൽ സ്വകാര്യ ജീവിതത്തിന്റെ പേരിൽ പലപ്പോഴും സോഷ്യൽ മീഡിയ ട്രോളുകൾക്ക് ഇരയായിരുന്നു ഗോപി സുന്ദർ. ആദ്യ ഭാര്യയുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്താതെ തന്നെ ഗായിക അഭയ ഹിരൺമയുമായുള്ള ലിവിംഗ് ടുഗന്ദറിന്റെ പേരിലായിരുന്നു വിമർശനങ്ങൾ. അഭയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ഗോപി സുന്ദർ ഗായിക അമൃത സുരേഷുമായി ഇപ്പോൾ ബന്ധത്തിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അഭയ ഒരു ടി വി ഷോയിലൂടെ തൻ്റെ അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. ഇപ്പോഴിതാ പ്രിയയെക്കുറിച്ചുള്ള ആരാധകരുടെ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഓള് വന്നിരുന്ന പോലെ ചാനലുകളിൽ ഇരിക്കാൻ എനിക്കും അറിയാമായിരുന്നു. എന്നാ ചിന്ത എപ്പോൾ പ്രിയയ്ക്ക് തോന്നുന്നു, ആ സമയം തീരും അഭയയും അമൃതയും എല്ലാം. അതേസമയം പ്രിയയുമായുള്ള വിവാഹബന്ധം ഗോപി സുന്ദർ ഇതുവരെയും അവസാനിപ്പിച്ചിട്ടില്ല എന്ന സംശയവും ചിലർ പങ്കിടുന്നുണ്ട്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയാറുണ്ട്. എന്താണ് അവൾ പ്രിയയ്ക്ക് കൊടുത്തത്? അത് അമൃത അഭയയ്ക്ക് കൊടുത്തു. ഇനി അമൃതയ്ക്ക് കൊടുക്കാൻ ആരും വരും? പക്ഷേ ഏറ്റവും ഭീകരമായത് കിട്ടാൻ പോകുന്നത് ഗോപി സുന്ദറിനാണ് എന്നുള്ള കമൻറ്റോടെയാണ് പ്രിയയെ പിന്തുണച്ചുകൊണ്ട് ആരാധകരിപ്പോൾ രംഗത്തെത്തുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും പ്രിയ ഇതുവരെയും ഗോപി സുന്ദറിൻ്റെ പേര് മാറ്റിയിട്ടില്ല. പ്രിയ ഗോപി സുന്ദർ എന്ന പേരിൽ തന്നെയാണ് ഇപ്പോഴും പ്രിയ അറിയപ്പെടുന്നതും. എന്നാൽ വിക്കിപീഡിയയിൽ ഗോപി സുന്ദറിൻ്റെ പ്രൊഫൈലിൽ സ്പൗസ് എന്ന സ്ഥാനത്ത് അമൃതയുടെയും പ്രിയയുടെയും പേരുകൾ മാത്രമാണുള്ളത്. അഭയ ഹിരൺമയുടെ പേര് അവിടെ നിന്നും ഗോപി സുന്ദർ റിമൂവ് ചെയ്തിട്ടുമുണ്ട്. അതോടൊപ്പം മുൻപ് ഗോപി സുന്ദർ ഇട്ട പോസ്റ്റും ഇപ്പോൾ വൻ രീതിയിൽ ചർച്ചാ വിഷയങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അന്ന് നിനക്ക് 19 വയസ്സ് മാത്രം, നീയാണ് എനിക്കെല്ലാം, പറയാൻ വാക്കുകളില്ല പൊന്നെ, എൻ്റെ പ്രണയിനിക്ക് ജന്മദിന ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് അഭയയ്ക്കൊപ്പമുള്ള ഒരു പഴയ ഫോട്ടോ ഗോപി സുന്ദർ അന്ന് പങ്കുവച്ചിരുന്നു. താജ്മഹലിന് മുന്നിൽ നിന്നുകൊണ്ടെടുത്ത ആ ഫോട്ടോയ്ക്ക് പിന്നീട് പ്രിയയെ മറ്റൊരു പോസ്റ്റ് ഇടാൻ പ്രേരിപ്പിച്ചു. എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് ഭ്രാന്ത് പിടിക്കാനുള്ള അവകാശമുണ്ട്. ചരിത്രകാരന്മാർ പോലും കരകൗശല വസ്തുക്കളുടെ കാലഘട്ടം കണ്ട് പിടിക്കാറുണ്ട്. ഓരോ കാലഘട്ടത്തിൽ ഉപയോഗിച്ച വസ്തുക്കൾ, ഈ ചിത്രം അതെല്ലാം പറയുന്നുണ്ടെന്നായിരുന്നു പ്രിയയുടെ പോസ്റ്റ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും, അമ്മയെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, എന്നെ എന്തു വേണമെങ്കിലും വിളിച്ചോട്ടെ എന്ന്. എന്നാൽ ദൈവം ഇടപെട്ട് പ്രിയയുടെ കണ്ണുനീറാണ് ഇപ്പോൾ അഭയ അനുഭവിക്കുന്നത് എന്ന് തുടങ്ങി നിരവധി കമൻറ്റുകൾ ഇപ്പോൾ വരികയാണ്. സത്യം, ആ പാവം പ്രിയയും രണ്ട് കുട്ടികളും അവർ ആ മനുഷ്യനെ ശപിക്കില്ല. എന്തായാലും അവരുടെ അച്ഛനല്ലേ. പക്ഷെ ദൈവം കൊടുക്കും, അഭയയ്ക്ക് മാത്രമല്ല ഇതിനെ കൂട്ടുപിടിച്ചവർക്കും എന്നുള്ള കമൻറ്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നിറയുകയാണ്. ഇപ്പോൾ ഈ വിഷയമാണ് സോഷ്യൽ മീഡിയയിൽ ചൂടേറി ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നതും.